ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ഫാത്തിമാസ് കിച്ചൺ വേൾഡ്. ഇന്ന് ഞാൻ ഒരു പുതുമയുള്ള എഗ്ഗ് കറിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ മുട്ടക്കറി വെക്കുന്നതല്ലേ, അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യാസത്തോടുകൂടിയും വളരെ പെട്ടെന്നും നമുക്ക് ടൈം ഇല്ലാത്ത സമയത്തൊക്കെ മുട്ട റോസ്റ്റിനേക്കാളും ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് വലിയ ജീരകമാണ് എടുക്കേണ്ടത്, പിന്നെ ഒരു 3 കഷ്ണം 3-4 കഷ്ണം ചെറിയ ഉള്ളിയും. അപ്പോൾ ഇത്രയും ഒന്ന് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് അവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഞാനൊരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ ഇതിനകത്തേക്ക് 2 മുട്ടയാട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുട്ടയുടെ അളവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു കുഞ്ഞി സവോളയുടെ 1/2 ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, കാരണം നമ്മൾ ഇതിനകത്തേക്ക് എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഒരു 3 എണ്ണം എടുത്തത് കേട്ടോ. എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് കുറച്ചെടുത്താൽ മതി. അപ്പം ഇത്രയും അരിഞ്ഞതിനകത്തോട്ട് ഞാൻ ദേ 2 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുവാണേ. അപ്പം നിങ്ങൾക്ക് മുട്ടയുടെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ തക്കാളിയുടെയും പച്ചമുളകിൻ്റെയും സവോളയുടെയും അളവ് കുറച്ച് കൂടുതലെടുത്തേക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം എല്ലാം അരിയുമ്പോൾ നമ്മൾ ഓംലെറ്റിന് അരിയുന്ന പോലെ കുഞ്ഞായിട്ട് വേണം അരിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ പാനിനകത്തേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞപ്പം നമ്മളതേ മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഓംലെറ്റാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്, പക്ഷേ നൈസായിട്ടല്ല ഉണ്ടാക്കുന്നത്, കുറച്ച് കട്ടിയായിട്ട് തന്നെ ഉണ്ടാക്കുക കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പരത്തിയൊന്നും കൊടുക്കണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര മുട്ട വേണോ മെമ്പേഴ്സ് അനുസരിച്ചിട്ട് എഗ്ഗിൻ്റെ അളവ് കൂടുതലെടുത്തോളൂ കേട്ടോ. അപ്പം നമ്മളിവിടെ 2 പേരേ ഉള്ളൂ, അതുകൊണ്ട് 2 മുട്ട എടുത്തു. അപ്പം ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നമുക്കിനി ഇതൊന്ന് ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. ഇനിയിപ്പം നമുക്ക് ദേ ഇത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്കിനി ഗ്രേവി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലാണ്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞത്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇതുപോലെ തൊലി കളഞ്ഞ് അരിഞ്ഞതാണ്, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ ബ്രൗൺ കളറാവണം, ആ വെളുത്തുള്ളിയുടെയൊക്കെ മൂത്ത മണം വരണം കേട്ടോ. ആ ഒരു സ്റ്റേജിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു അരപ്പും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എന്തോരം തിക്നെസ് വേണോ അതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമ്മളൊന്ന് തിളച്ച് വരാതെ സൂക്ഷിക്കുക കേട്ടോ, അതായത് കുമ്പളകൾ വരാൻ പാടില്ല, പക്ഷേ ചൂടാവാനേ പാടുള്ളൂ. അപ്പം നമ്മൾ നേരത്തെ ഓംലെറ്റാക്കി വെച്ചിരിക്കുന്ന ആ മുട്ട ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ക്യൂബ്സായിട്ട് എടുത്തിട്ടുണ്ട്, അതായത് പോലെ ഒന്നാക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇപ്പം പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുവാണെങ്കിൽ, നമ്മുടെ കയ്യിൽ മുട്ടയുടെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു 3-4 പേര് വരുവാണ്, അപ്പോൾ നമ്മുടെ കയ്യിൽ 2 മുട്ടയൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ, അവർക്ക് നല്ല രീതിയിൽ നമുക്ക് 2 മുട്ട കൊണ്ട് ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നല്ല ക്വാണ്ടിറ്റി നമുക്ക് തോന്നിക്കും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഈ കൈവിടാതെ നിളക്കി കൊടുക്കുക, ഒന്ന് നന്നായിട്ട് ചൂടായി കണ്ട് പോ, നമ്മുടെ ആവി വരുന്നുണ്ടില്ലേ, ആ സമയത്ത് ഒരു കറിവേപ്പില കുറച്ച് ഞാനിതിനകത്തേക്ക് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇത് താളിച്ചും കൂടെ ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. താളിച്ചും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സൈഡിൽ ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ബൈ ബൈ.